എല്ലാവർക്കും വില്ലേജ് ജീനിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബൈക്കിന്റെ ഓഫ് റോഡ് ബൈക്കിന്റെ പാർട്ട് 4 ആണ്. നമ്മൾ പാർട്ട് 3 ഓൾറെഡി അപ്ലോഡ് ചെയ്തായിരുന്നു. അതിൽ ഞാൻ എഞ്ചിൻ പരിചയപ്പെടുത്തിയായിരുന്നു. സോ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ആ എഞ്ചിൻ വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിന്റെ സൈസ് പിന്നെ വെയിറ്റ് അത് ഭയങ്കര വിഷയമാണ്. പോരാത്തന്നെ ഈ വണ്ടിക്ക് 2 ടയറേ ഉള്ളൂ. ബൈക്കാന്ന് ഓർക്കണം. നമ്മൾ ഇതുപോലെ ബഗ്ഗി ടൈപ്പ് വണ്ടി ഉണ്ടാവുമല്ലോ, ക്വാഡ് ബൈക്ക് ഇതൊക്കെ പോലെ ചെയ്യുവാണെങ്കിൽ ആ എൻജിൻ നല്ലതായിരിക്കും. പക്ഷെ നമ്മൾ ഓൺലി 2 ടയറുള്ള വണ്ടി ആയതുകൊണ്ട് ആ എൻജിൻ വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇതുവരെ ആഡ് ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ഒരു റിസ്ക് എടുക്കേണ്ട ഒരു ഇതിലല്ല ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് അതിൻ്റെ ടോട്ടൽ വർക്കാണ്. ഞാൻ അതിനിപ്പോൾ ഓൾറെഡി ഹാൻഡിൽ സെറ്റ് ചെയ്തു. പിന്നെ മോണോ സസ്പെൻഷൻ ഫുള്ളായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു ടയർ ഇട്ടു, ബാക്കിൽ ടയർ ഇട്ടു. ജസ്റ്റ് ഒന്ന് ഉന്തിക്കൊണ്ട് നടക്കാനൊക്കെ ആയിട്ട് വെറുതെ ജസ്റ്റ് തമാശക്ക് ചെയിനും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് കണ്ടിട്ട് വരിക. അപ്പൊ സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ ഒന്ന് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണം. സോ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ ഇത്രയും വർക്ക് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ഹെഡ്ലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു പെട്രോൾ ഓട്ടോറിക്ഷയുടെ ലൈറ്റ് അത് കടിച്ചിട്ട് നമ്മൾ ഗ്രില്ലൊക്കെ അടിക്കുന്ന മെഷില്ലേ, സാധാരണ നമ്മൾ കമ്പി വേലിക്കും ഒക്കെ അടിക്കുന്ന മെഷ് ഞാൻ ഒരെണ്ണം മേടിച്ച് അതിൽ ചെയ്തതാണ് ഈ ലൈറ്റ്. ഉള്ളിൽ നമ്മൾ LED കൊടുത്തേക്കുന്നത്. ഇത് ജസ്റ്റ് ടെമ്പററി ആണ്, പെർമനൻ്റ് ആയിട്ട് നമ്മൾ കൊടുത്തേക്കണതല്ല. ജസ്റ്റ് ഒന്ന് വെറുതെ ലൈറ്റെല്ലാം ഒന്ന് കത്തിക്കാൻ വേണ്ടി വെച്ചേക്കണതാണ്, ഒന്ന് വർക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി. പിന്നെ ഇത് ഇവിടെയാണ് നമ്മുടെ ക്ലസ്റ്റർ വരുന്നത്. ആ ക്ലസ്റ്ററിൻ്റെ പോർഷൻ ഞാൻ ഇച്ചിരി പുറത്തേക്ക് വെച്ചപ്പോൾ നമുക്ക് ഇവിടെ ക്ലസ്റ്റർ വരും. സ്പീഡോമീറ്ററും കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷനിലായിട്ടാണ് വരുന്നത്. ഇവിടെ തന്നെയാണ് നമ്മുടെ ലൈറ്റും വരുന്നത്. ലൈറ്റ് ശരിക്കും പറഞ്ഞാൽ ഫ്രീ ഫ്ലോ ലൈറ്റാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് എന്താ പറയുക, നോ സ്ട്രിങ് അറ്റാച്ച്ഡ് മോഡില്ലേ, ഫ്ലോട്ട് ചെയ്യുന്ന പോലെ ഫ്ലോട്ടിംഗ് ലൈറ്റാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഒബ്വിയസ്ലി പറയുകയാണെങ്കിൽ ടയർ ഫ്രണ്ടിൽ ബ്രേക്ക് സെറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ ബ്രേക്ക് ആഡ് ചെയ്യണം. പിന്നെ ഇത് കണ്ടല്ലോ, ജസ്റ്റ് ഈ ടയർ ഒന്ന് വെക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ആക്സിൽ നമ്മൾ കൊടുത്തതേ ഉള്ളൂ. ജസ്റ്റ് ഇങ്ങനെ ഇട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഇനി ഫ്രണ്ടിൽ ബ്രേക്ക് സെറ്റ് ചെയ്യണം. ചവിട്ടാനൊരു എളുപ്പത്തിന് വേണ്ടി അത് നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ വേണ്ടി ഞാനൊരു ചെയിനും കൊടുത്തിട്ടുണ്ട്. ബൈക്കിൻ്റെ ചെയിൻ തന്നെയാണ്. ഈ പോർഷനൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. സസ്പെൻഷനും എടുത്ത് കളയും. നമ്മുടെ ഫ്രെയിം ഇതാണ് കേട്ടോ. ഫ്രെയിം ചെയ്യുന്നതിന് മുമ്പ് പ്രത്യേകം കാണിച്ചില്ലെന്ന് തോന്നുന്നു. അതാണ് നമ്മുടെ ഫ്രെയിം. അപ്പോൾ സസ്പെൻഷൻ നമ്മൾ ബൈക്കിൻ്റെ സസ്പെൻഷൻ വെക്കുന്നതായിരിക്കും. ക്യാരിയർ ജസ്റ്റ് ഞാനൊന്ന് വെച്ചെന്നേ ഉള്ളൂ, എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ വേണ്ടി. സീറ്റ് നമ്മൾ മാറ്റുന്നതായിരിക്കും. സീറ്റ് ഈ ഒരു പോർഷനിൽ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കളയും. ഒരു ബോബർ മോഡൽ ആക്കി എടുക്കും ടോട്ടൽ. എൻജിൻ ഒന്നെങ്കിൽ നടുക്ക് വരും, അല്ലെങ്കിൽ ഇതിവിടെ ആയിട്ട് വരും. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ സസ്പെൻഷൻ്റെ ആ ഒരു മോഷൻ വരുന്നൊരു പോർഷൻ വരുന്നുണ്ട്. മോഷനായിട്ട് വരുന്ന ആ ഒരു പോർഷൻ അത് നമ്മൾ മാറ്റും. കാരണം ഇങ്ങനെ ഒരു പീസ് ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ സസ്പെൻഷൻ വർക്ക് ചെയ്യില്ല. സോ അതൊരു പ്രോബ്ലമാണ്. അപ്പോൾ നമ്മളത് നമ്മുടെ പരിഗണനയെ കൊണ്ടുവരുന്നതായിരിക്കും. ടയർ കുഴപ്പമില്ല കേട്ടോ. ടയർ ഞാൻ ഗുജനിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ടയറിന് ഏകദേശം 400 രൂപ ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്പോക്കും കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ടയർ കുഴപ്പമൊന്നുമില്ല, നല്ല കട്ടയുള്ള ടയർ തന്നെയാണ്. ഫ്രണ്ട് ടയറാണ് എന്നെ ഇച്ചിരി സങ്കടപ്പെടുത്തിയത്. സാരമില്ല, നമ്മൾ ടയർ മാറാം, സമയം പോലെ ടയറൊക്കെ മാറും. സസ്പെൻഷനൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് നന്നാക്കി എടുത്തു. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ വന്നേക്കുന്നത് TVSൻ്റെയാണ് കേട്ടോ. TVS ബൈക്കിൻ്റെ ഹാൻഡിലാണ് വന്നേക്കുന്നത്. ഇത് ഈ 2 പോർഷനും നമ്മൾ ബ്രേക്കാക്കി എടുക്കും. ക്ലച്ച് നമ്മൾ ബ്രേക്കാക്കി യൂസ് ചെയ്യും. രണ്ട് പീസുകൾ നമ്മൾ ബ്രേക്കാക്കി തന്നെ യൂസ് ചെയ്യും. പിന്നെ ഈ സ്വിച്ച്, ഈ വയറിംഗ് പോർഷൻ നമ്മൾ മാറ്റും. ഫുള്ളായിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്യും. ഹാൻഡിൽ ഇച്ചിരി കട്ട് ചെയ്ത് നമുക്ക് ഉയർത്തേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ നമ്മൾ വണ്ടിയിൽ കാർവ് ചെയ്ത് നമ്മുടെ വണ്ടിയുടെ പേരും ടാർസൺ, വണ്ടിയുടെ പേര് ടാർസൺ എന്നാണ് കേട്ടോ. അവിടെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന പേരാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ടാർസൺ തന്നെ ഇടാമെന്ന് വെച്ചു. പേര് നമ്മൾ ഓൾറെഡി കാർവ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മെയിൻ പണി എന്നാന്ന് വെച്ചാൽ, എൻജിൻ, പെട്രോൾ ടാങ്ക് മിക്കവാറും നമ്മൾ ഈ പൈപ്പിലായിരിക്കും ചെയ്യുന്നത്. അല്ലെങ്കിൽ സീറ്റിൻ്റെ അടിയിലായിരിക്കും പെട്രോൾ ടാങ്ക് ചെയ്യുന്നത്. സീറ്റ് തന്നെ പെട്രോൾ ടാക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഇത്രയൊക്കെയാണ് ഇപ്പോൾ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വൈകാതെ തന്നെ ഇതിനെ പുറത്തിറക്കുന്നതായിരിക്കും. വേറെ ഓപ്ഷൻ എന്തെന്ന് വെച്ചാൽ ഒരേ സമയം നമുക്ക് എഞ്ചിനും
ആഡ് ചെയ്യാം. അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നോർമലായിട്ട് ചവിട്ടാനും ഭാഗത്തിന് ഒരു ഗിയർ ബോക്സും കൂടെ സെറ്റ് ചെയ്യാനുള്ളൊരു ആശയമുണ്ട്. അത് നമ്മൾ എഞ്ചിൻ വെച്ച് ഓടിച്ച് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഈ ഒരു പോർഷനും നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങളൊക്കെ ഇതൊന്ന് കണ്ടിട്ട് വരാം. നമുക്ക് മ്യൂസിക്കൊക്കെ ഇട്ടൊന്ന് കണ്ടേച്ച് വരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. വണ്ടിയുടെ വർക്കൊക്കെ ഇപ്പം ഞാൻ അത്രേ ചെയ്ത് വെച്ചിട്ടുള്ളൂ. നമുക്ക് ടൈം കിട്ടുന്ന പോലെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. മാക്സിമം വേസ്റ്റ് പാർട്സ് നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി വർക്ക് കിടക്കുന്നത് പെയിന്റിംഗ് ഉണ്ട്, എഞ്ചിൻ ഒന്ന് അറ്റാച്ച് ചെയ്യണം, കുറച്ച് കട്ടിംഗ് ഉണ്ട്, വെൽഡിംഗ് ഉണ്ട്, സാൻഡിങ് ഉണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് വർക്കുകൾ കിടപ്പുണ്ട്. വയറിംഗ് മസ്റ്റാണ്, വയറിംഗ് കിടപ്പുണ്ട്. അങ്ങനെ കുറച്ച് വർക്കുകൾ ഇപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിനെയും പതുക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ചാനലിലായിട്ട് അപ്ലോഡ്സ് വരുന്നതായിരിക്കും. അപ്പം അപ്ലോഡ്സ് ഒന്നും മിസ് ചെയ്യാതിരിക്കാൻ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യേണ്ട കാര്യം നമുക്ക് ഉറപ്പിക്കുകയാണ്. അപ്പം നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഞങ്ങളുടെ ചാനലിന് ആവശ്യമാണ്. അപ്പം അതൊന്ന് എല്ലാവരും ഒന്ന് പരിഗണന വെക്കുക. അപ്പം ഇതല്ലാതെ തന്നെ നമ്മുടെ ചാനൽ വേറൊരു ബിഗ് പ്രൊജക്ട് വരുന്നുണ്ട്. അപ്പം അതെന്താണെന്ന് പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ ഒന്ന് കൂടുക, അപ്പം സപ്പോർട്ട് ചെയ്യുക. അപ്പം അതിന്റെ എന്താ പറയുക, അതിന്റെ അപ്ലോഡ്സ് അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പം എല്ലാവരും അതൊന്ന് ഓർമ്മയിൽ വെക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയണമെന്നില്ല. അപ്പോൾ ഇതിന്റെ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും പോകുന്ന വാച്ച് ചെയ്യുക. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. സോ ബൈ ഫ്രം വില്ലേജ് ജീനിയസ്.